ഫ്രണ്ട്സ്, ഞാൻ വൈഷ്ണവ്. എല്ലാവർക്കും ട്രോപ്പിക്കൽ ടെക്കിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു അൺബോക്സിങ്, അതിൻ്റെ ഒപ്പം തന്നെ ആദ്യം അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാം. നമ്മുടെ വില കുറഞ്ഞ സാധാ സ്പീക്കറൊക്കെ ഇല്ലേ, നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ, അങ്ങനത്തെ ഒരു സ്പീക്കർ മേടിച്ചിട്ട് അതിന് എങ്ങനെ സൗണ്ട് കൂട്ടാന്നുള്ളതാണ്. അതായത് അതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൗണ്ട്, ഒരു ചെറിയ സൗണ്ടേ ഉള്ളൂ അതിന് കിട്ടുമെന്ന് പറഞ്ഞാൽ എങ്കിലും അതിൽ ഇരട്ടി ബാസും സൗണ്ടും അതിനെങ്ങനെ കൊടുക്കാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സാധാ സ്പീക്കറുകളുടെ സൗണ്ട് കൂട്ടുന്നതും എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ രണ്ട് സ്പീക്കർ, ഞാനിപ്പോൾ രണ്ട് സ്പീക്കറാണ് അത്രയും വില കുറഞ്ഞ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം റേഞ്ചിൽ വിലയുള്ളതും, ഒരെണ്ണം ഒരു ചെറിയ രീതിയിൽ വില കുറഞ്ഞതും, അങ്ങനത്തെ രണ്ട് വിലയുള്ള സ്പീക്കറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അങ്ങനത്തെ രണ്ട് സ്പീക്കറിൽ എങ്ങനെ നമുക്ക് സൗണ്ട് വർദ്ധിപ്പിക്കാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് അത് എനേബിൾ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ അൺബോക്സിങ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന ബോക്സ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ രണ്ട് ടൈപ്പുള്ള സ്പീക്കർ മേടിച്ചതിൽ വില കൂടിയ സ്പീക്കർ ഇതാണ് ഒന്ന്. മറ്റേന്ന് പറയുന്നത് ഇച്ചിരി വില കുറഞ്ഞ സ്പീക്കറാണ്. അപ്പോഴത്തേന് ഇതാണ് നമ്മുടെ സ്പീക്കർ. നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഊരിയെടുക്കാം. അതിൻ്റെ കൂടെ ചാർജിങ് ചെയ്യാൻ വേണ്ടി ഒരു USB കേബിളും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാധാ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഒരു ലുക്കാണ്. പിന്നെ ഒരു ആർമിയുടെ ഡിസൈനാണ് ഇതിൻ്റെ പുറത്തോട് വന്നേക്കുന്നത്. പിന്നെ ഒരു USB കേബിളും നമുക്ക് കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സ്പീക്കറിൻ്റെ കൂടെ തന്നെ കിട്ടിയ ഒരു പേപ്പറാണ്. സ്പീക്കറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ പേപ്പറിലാണുള്ളത്. അപ്പോൾ നമ്മുടെ സ്പീക്കർ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടേക്കാണ്. ഇനി നമുക്ക് ചാർജ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. അപ്പം ഇപ്പോൾ ഉള്ള സൗണ്ടിനേക്കാൾ നമുക്കൊന്ന് സൗണ്ട് കൂട്ടി നോക്കാം. അപ്പോൾ ഇത് ചാർജ് ആകുന്ന സമയത്ത് നമ്മുടെ രണ്ടാമത്തെ സ്പീക്കർ നമുക്ക് ഒന്ന് തുറക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്പീക്കർ. ഇതിപ്പോൾ അതിൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന ബോക്സാണ്. അപ്പോൾ നമുക്ക് ഇതും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൽ മറ്റേതിനേക്കാളും വില കുറഞ്ഞ സ്പീക്കറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ മറ്റേ സ്പീക്കറിൻ്റെ അതേ കവറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ പാക്കിംഗ് എങ്ങോട്ടോ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കവറെന്നൊക്കെ പറഞ്ഞാൽ ആകെപ്പാടെ ചുളുങ്ങി കീറിയാണ് ഇരിക്കുന്നത്. പാക്കിങ്ങിന് എന്തെങ്കിലും പ്രശ്നമൊന്നും അറിയത്തില്ല. അപ്പോൾ മറ്റേതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ ഉണ്ട്. കൊള്ളാം. ഇപ്പോൾ പ്ലാസ്റ്റിക് കോട്ടിങ് വേറെ ആയിട്ട് അവർ തന്നേക്കുവാണ്. സ്പീക്കർ അതിൻ്റെ അകത്താണ് ശരിക്കും ഇടേണ്ടത്. USB കേബിളും ഇതിൻ്റെ ഒപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്തായിരുന്നു ഈ സ്പീക്കർ ഇരിക്കേണ്ടത്. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ പാക്കിങ്ങിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കുകളായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സ്പീക്കറും കുത്തിയിടാം, എന്നിട്ട് ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ സ്പീക്കറെല്ലാം ഇവിടെ ചാർജ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്പീക്കർ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജ് ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് ഇതാണ്. കണ്ടല്ലോ, ചാർജ് ചെയ്യാൻ മെമ്മറി കാർഡ് ഇടാം, അതുപോലെ തന്നെ നമുക്ക് USB ഒക്കെ കുത്താവുന്നതാണ്. അപ്പം ഇതിൻ്റെ മണ്ടവശത്ത് ഈ സ്വിച്ചിലാണ് ഓൺ ആക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓൺ ആക്കാം ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺ ആക്കിയപ്പോൾ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കാണും ഇതിൻ്റെ സൗണ്ട് എന്തോരം ഉണ്ടെന്ന്. കാരണം അതിൻ്റെ മാക്സിമം സൗണ്ട് എടുത്താണ് അതിപ്പോൾ കാര്യം. ഇനി നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് ബ്ലൂടൂത്തിൻ്റെ സൗണ്ട് എത്ര ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു പാട്ടിടുവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇതിൻ്റെ നോർമൽ സൗണ്ട് എത്രയാണെന്ന്. ഇനി നമുക്ക് ഇതിനെങ്ങനെ സൗണ്ട് കൂട്ടാന്നുള്ളത് നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത്, നമ്മളെല്ലാം വീഡിയോസ് കാണുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, MX പ്ലെയർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മ്യൂസിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
അതെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് പാട്ടാണോ വേണ്ട ആ പാട്ടൊന്ന് ജസ്റ്റ് എടുക്കുക. അപ്പോൾ ആ പാട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ സൈഡിലായിട്ട് കാണാം ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു ഓപ്ഷൻ, അത് ജസ്റ്റ് എനേബിൾ ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇടത്തെ സൈഡിലുള്ള ആ 2 നല്ലപോലെ നിങ്ങൾക്ക് കൂട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് റൈറ്റ് സൈഡിലുള്ള ആ 3 ജസ്റ്റ് കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാട്ടിന് നല്ലപോലെ ബാസ് കിട്ടുന്നതായിരിക്കും. പിന്നെ അവിടെ തന്നെ അവർ ഓരോ ഓപ്ഷൻസ് ഉണ്ട്, റോക്ക്, പോപ്പ്, അങ്ങനെ ഓരോ ഓപ്ഷൻസ് ഒക്കെ തരുന്നതാണ്. ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് കുറച്ചിട്ട് കഴിഞ്ഞാൽ പാട്ടിൻ്റെ ബാസ് കുറയുന്നതായിരിക്കും. റൈറ്റ് സൈഡിലുള്ളത് കുറച്ചിട്ടിട്ട് ലെഫ്റ്റ് സൈഡിലുള്ളത് കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ബാസ് കിട്ടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കേൾക്കാൻ ഞാൻ കേൾപ്പിക്കാം. ഇനി നിങ്ങളെ ഞാൻ വേറൊരു റാപ്പ് പരിചയപ്പെടുത്തി കാണിക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു പാട്ട് നിങ്ങൾ ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് അതിന് മുമ്പായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ബാസ് ബൂസ്റ്റർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒത്തിരി MB ഉള്ളൊരു ആപ്പൊന്നുമല്ല. അപ്പോൾ നമ്മളിപ്പോൾ MX പ്ലെയറെ കൂട്ടിയതിനെ ഇരട്ടിയുടെ ബാസ് ഇത് തരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങളെ ഇത് കേൾപ്പിക്കുന്ന സൗണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പിന്നെ ഈ ആപ്പിൽ വരുന്ന വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ എഡ്ജ് ലൈറ്റിനൊക്കെ ആയിട്ട് വേറെ കുറേ ആപ്ലിക്കേഷൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എഡ്ജ് ലൈറ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും. ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതുണ്ടോ, ഇങ്ങനെയാണ് എഡ്ജ് ലൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കളർ ചെയ്യണമെങ്കിൽ ആ പ്ലസ് എന്നുള്ള ഓപ്ഷനെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ കളറാണോ വേണ്ടത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ഫോണിൻ്റെ കറക്റ്റ് ആ ഷേപ്പിൽ വരുന്ന പോലെയും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നമ്മൾ പാട്ടിടുമ്പോൾ അത് വർക്കാവുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കണ്ടതെന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അത് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത ട്രിക്സുമായിട്ട് കാണാം.